സ്വർണം ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? വാങ്ങാനൊന്നും പോകുന്നില്ലെങ്കിൽ പോലും വെറുതെ സ്വർണ്ണവില നോക്കുന്നവരാണ് നമ്മളിൽ പലരും, അല്ലേ? ഏറ്റവും അധികം സ്വർണം കൈവശമുള്ള രാജ്യം ഏതാണെന്നറിയാമോ? ഇന്ത്യയിൽ എത്ര സ്വർണമുണ്ട്? ഏറ്റവും കുറവ് കൈവശമുള്ള രാജ്യം ഏതാണ്? എന്തിനാണ് ഈ രാജ്യങ്ങളൊക്കെ സ്വർണവും പണവും ഒക്കെ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നത് എന്നൊക്കെ അറിയാമോ? നമുക്ക് ഒരു ബുദ്ധിമുട്ട് വന്നു, അല്ലെങ്കിൽ ഒരു അസുഖം വന്നു, അപ്പോൾ ചികിത്സയ്ക്കുമൊക്കെ കാശ് ചിലവാവില്ലേ? അപ്പോൾ എപ്പോഴും ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ കുറച്ച് സേവിങ്സ് ഒക്കെ കരുതി വയ്ക്കും. കുറച്ച് പൈസ അല്ലെങ്കിൽ സ്വർണമൊക്കെ നമ്മൾ അങ്ങനെ കരുതി വയ്ക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ രാജ്യങ്ങളൊക്കെ ചെയ്യുന്നത്. എങ്ങനെയാണെന്നല്ലേ, പ്രതിസന്ധി കാലത്ത് തളർന്നു പോകാതിരിക്കാനാണ് രാജ്യങ്ങൾ സ്വർണവും പണവും സൂക്ഷിച്ചു വെക്കുന്നത് എന്ന് നമുക്ക് എളുപ്പത്തിൽ പറയാൻ സാധിക്കും. എത്രത്തോളം സ്വർണവും പണവും കൈവശമുണ്ടോ ആ രാജ്യം അത്രയും സാമ്പത്തികമായി സുരക്ഷിതമാണ് എന്ന് മനസ്സിലാക്കാം. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണവും പണവും കൈവശമുള്ളത് ചൈനയ്ക്കാണ്. അടുത്ത കാലത്തായി ആഗോള സമൂഹം നേരിട്ടത് വ്യത്യസ്തമായ വെല്ലുവിളികളെയാണ്. കോവിഡ് അതിൽ വലിയൊരു വെല്ലുവിളിയായിരുന്നു. ചില രാജ്യങ്ങൾ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ കെടുതി രൂക്ഷമായി തന്നെ നേരിട്ടു. അപ്രതീക്ഷിതമായ വെള്ളപ്പൊക്കം, കാട്ടുതീ എന്നിവയെല്ലാം ഇതിൻ്റെ ഉദാഹരണങ്ങളാണ്. ഈ പ്രതിസന്ധികൾ തരണം ചെയ്യണമെങ്കിൽ സാമ്പത്തികമായി ആ രാജ്യം കരുത്തുള്ളവരായിരിക്കണം. അതിനാണ് കരുതൽ ധനമായി പണവും സ്വർണവും ഒക്കെ സൂക്ഷിക്കുന്നത്. കോവിഡ് അപ്രതീക്ഷിതമായൊരു വലിയ തിരിച്ചടിയായിരുന്നു. എല്ലാ രാജ്യങ്ങളും കോവിഡിൽ പകച്ചുപോയ കാലം, ഗതാഗത സംവിധാനങ്ങൾ പൂർണ്ണമായും നിലച്ച ദിനങ്ങൾ, മരുന്നിനും മറ്റുമായി ആരോഗ്യ മേഖലയ്ക്ക് വൻതോതിൽ പണം ചിലവഴിക്കേണ്ടി വന്ന ദിവസങ്ങൾ. ഈ ഘട്ടത്തിൽ തുർക്കി അവരുടെ കരുതൽ ധനത്തിൻ്റെ പകുതിയും ഉപയോഗിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്. ബെലീസ് മുതൽ സാംബിയ വരെയുള്ള രാജ്യങ്ങൾ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിസന്ധി വരുന്നു എന്ന സൂചന ലഭിക്കുമ്പോൾ തന്നെ രാജ്യങ്ങൾ സ്വർണവും പണവും സൂക്ഷിച്ചു വയ്ക്കും. കരുതൽ ധനം എന്നാണ് ഇവ പറയുന്നത്. ഓരോ രാജ്യങ്ങളും അവരുടെ കേന്ദ്ര ബാങ്ക് മുഖേനയാണ് സ്വർണവും പണവും സൂക്ഷിക്കുക. സ്വർണം കൂടുതലായി വാങ്ങി സൂക്ഷിക്കുമ്പോൾ വില കൂടും. അത്തരം സാഹചര്യമാണ് നിലവിൽ ലോകത്തുള്ളത്. അന്താരാഷ്ട്ര നാണയനിധിയുടെയും ലോകബാങ്കിൻ്റെയും കണക്കുകൾ പ്രകാരം ചൈനയുടെ കൈവശം 3.43 ലക്ഷം കോടി ഡോളറിൻ്റെ സ്വർണവും പണവുമുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ കരുതൽ ധനം കൈവശമുള്ളത് ചൈനയിലാണ്. മറ്റു രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ ചൈനയുടെ പകുതിയിൽ താഴെയാണ് എന്നാണ് റിപ്പോർട്ട്. ചൈനയുടെ ശക്തി വിളിച്ചോതുന്നതാണ് ഈ കരുതൽ ധനം. കൂടുതൽ കരുതൽ ധനമുള്ള രണ്ടാമത്തെ രാജ്യം ജപ്പാനാണ്. 1.41 ലക്ഷം കോടി ഡോളറാണ് ജപ്പാനുള്ളത്. സ്വിറ്റ്സർലാൻഡ്, അമേരിക്ക എന്നീ രാജ്യങ്ങൾക്ക് ശേഷം 5-ാം സ്ഥാനത്ത് നമ്മുടെ ഇന്ത്യയാണ്. ഇന്ത്യയുടെ കൈവശം 0.64 ലക്ഷം കോടി ഡോളറിൻ്റെ സ്വർണ്ണ പണക്കരുതലുണ്ട്. പിന്നീട് റഷ്യയും ഹോങ്കോങ്ങും കഴിഞ്ഞാലാണ് സൗദി അറേബ്യ വരുന്നത്. സൗദിയുടെ കൈവശമുള്ള കരുതൽ ധനം 0.47 ലക്ഷം കോടി ഡോളറാണ്. കരുതൽ ധനം വളരെ കുറവുള്ളത് ആഫ്രിക്കയിലെ രാജ്യങ്ങളിലും ദ്വീപ് രാഷ്ട്രങ്ങളിലുമാണ്. ഡൊമിനിക്ക, ബുറുണ്ടി എന്നിവയെല്ലാം ഇതിൽപ്പെടും. ഏതെങ്കിലും രീതിയിലുള്ള പ്രതിസന്ധി രൂപപ്പെട്ടാൽ ഈ രാജ്യങ്ങൾ വളരെ പ്രതിസന്ധിയിലായി പോവും. സമ്പന്ന രാജ്യങ്ങൾ ഇത്തരം രാജ്യങ്ങളെ സഹായിക്കാറുമുണ്ട്. കരുതൽ ധനം കുറവുള്ള രാജ്യങ്ങളുടെ നാണയത്തിന് മൂല്യം വളരെ കുറയും. പ്രതിസന്ധി വരുമ്പോൾ ഈ രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകൾ സ്വർണം വിൽക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ വാർത്തകൾക്ക് കേരള കൗമുദി ന്യൂസ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.